ഒരിക്കൽ ദാസിമാർ മറ്റോരോന്നു ചെയ്യുന്ന വേളയിൽ സ്വയം തൈർ കടഞ്ഞിടാൻ തുടങ്ങി നന്ദഗേഹിനി. ഞാനങ്ങയോടായി കീർത്തിച്ച കൃഷ്ണൻ തൻ ബാലലീലകൾ യശോദയോർത്തോർത്തു പാടി ദധിമന്ഥനവേളയിൽ. ക്ഷൗമം വസ്ത്രം പൃഥുകടിതടത്തിനരഞ്ഞാൻ തിളക്കം പുത്രസ്നേഹം മുലകളിൽ നുരഞ്ഞാടുമാ പ്രൗഢതൻ കൈ ദാമത്തോടൊത്തിളകി വളയും തോട പോലും ചലിക്കെ തൂവേർപ്പിൽ കാർക്കുഴലുകളിഴഞ്ഞൂർന്നു പോയി മല്ലികപ്പൂ. അമ്മ തൈർ കടയെ കണ്ണൻ മുലപ്പാൽ കൊതി കാട്ടവേ കടകോലു പിടിച്ചപ്പോൾ ചിരിച്ചാളമ്മ വത്സല. അംഗത്തിൽ വെച്ചേകി ചിരിക്കുമാ മുഖം ദർശിച്ചു കൊണ്ടമ്മ ചുരന്നിടും മുല. എന്നാലടുപ്പത്തു പതഞ്ഞ പാലു കണ്ടെണീറ്റു പാഞ്ഞപ്പോൾ അതൃപ്തനായി മകൻ. കോപാൽ വിറയ്ക്കുന്ന തുടുത്ത ചുണ്ടരി പല്ലാലമർത്തി കപടാശ്രു തൂകുവോൻ ഉടച്ചിതമ്മിക്കുഴയാൽ തൈർക്കലം വിഴുങ്ങിനാൻ മച്ചിലൊളിച്ചു വെണ്ണയും. തിളച്ച പാൽ വാങ്ങി മടങ്ങിയെത്തവേ കണ്ടെത്തിനാളമ്മ മകന്റെ വിക്രിയ. പൊട്ടിക്കിടപ്പൂ ഭൂവി തൈർക്കലം മകൻ കാണാപ്പുറത്താണു ചിരിച്ചുപോയവൾ. ഉരൽക്കുമേലേറിയെടുത്ത വെണ്ണ വാനരർക്കു താൻ നൽകുവതമ്മ കാണുമോ? കള്ളക്കടക്കൺകളിലുള്ള ശങ്ക കണ്ടുണ്ണിക്കടുത്തെത്തി യശോദമെല്ലവേ. മാതാവിതാ കൈവടിയോങ്ങിയെന്നുരൽ പുറത്തു നിന്നൂർന്നു കുതിക്കയായി മകൻ. തപസ്വിയോഗിക്ക വിധേയനാം കിടാവിൻ പിന്നിലോടി കുതികാലിലമ്മയും. കുഴങ്ങി കുഞ്ഞിന്റെ അടുക്കലെത്തുവാൻ ബൃഹൽചലശ്രോണി സുമന്ദഗാമിനി. അഴിഞ്ഞ കാർക്കൂന്തലിൽ നിന്നു പൂകൊഴിഞ്ഞൊടുക്കമാമുഗ്ധ പിടിച്ചു കണ്ണനെ. കയ്യാൽ തിരുമ്മീടിന കുറ്റവാളി തൻ മൈക്കൺ കലിപ്പിൽ ഭയമശ്രു തൂകവേ. തന്നേരെ നോക്കുന്ന കിടാവിനെ ഭയപ്പെടുത്തിനാളമ്മ ശകാരവാക്കിനാൽ. മകൻ പേടിക്കെ വെടിഞ്ഞു വടിയാ പുത്രവത്സല. പിന്നെ കെട്ടിയിടാൻ നോക്കി തദ്വീര്യം വിസ്മരിക്കയാൽ. മുന്നും പിന്നുമെ വന്നില്ല എവന്നില്ലിങ്ങകംപുറം. പാഴിൻ മുന്നിൽ പിന്നിലുള്ളിൽ പുറത്തും വാഴ്വതാരുവാൻ. ഇന്ദ്രിയാതീതന പുത്രൻ മർത്യനെന്നു ധരിക്കയാൽ. ഉരലിൽ കെട്ടിനാളമ്മയവനെ പ്രാകൃതൻ പടി. മകന്റെ തെറ്റിനവനെ കയറാൽ കെട്ടി നിർത്തവേ. രണ്ടങ്കുലം കുറവു കണ്ടതിൽ മറ്റൊന്നു കെട്ടിനാൾ. അതും രണ്ടങ്കുലം പോരാഞ്ഞതിൽ മറ്റൊന്നു കെട്ടിനാൾ. രണ്ടങ്കുലം പോര നീളമെത്ര തുണ്ടേച്ച ശേഷവും ഉള്ള പാശങ്ങൾ തീർന്നു. രണ്ടങ്കുലം കുറവപ്പോഴും ചിരിച്ചു വിസ്മയം മൂലം ഗോപിമാരും യശോദയും. വിയർത്തുമുടി ചിന്നിപ്പൂമാല വീണമ്മ താന്തയായി. ക്ലേശിക്കയുള്ളലിഞ്ഞുണ്ണി കൈകൊണ്ടു ബന്ധനം സ്വയം.
വിയർത്തു മുടി ചിന്നിപ്പൂമാല വീണമ്മ താന്തയായി ക്ലേശിക്കയുള്ളലിഞ്ഞുണ്ണി കൈകൊണ്ടു ബന്ധനം സ്വയം.